guys, welcome back to my YouTube channel. This is me Amal. Guys, നമ്മൾ പൂച്ചക്കുട്ടി 3 പാർട്ടാണ് guys. ഇന്ന് പൂച്ചക്കുട്ടി കണ്ണോടുന്നു guys. രണ്ട് പൂച്ചക്കുട്ടി കണ്ണോടുന്നു guys. ഈ ബെഡിന്റെ അടിയിലുണ്ട് guys. ഇപ്പോ പൂച്ചക്കുട്ടി കിടക്കുന്നത് ഇതാടിണ്ട്. കുതിര എടുത്ത് കാണിച്ചു guys. കണ്ണ് ഇപ്പോ തോന്നുന്നുണ്ട് ഞാൻ ഒരു മില്ലാന്ന് തോന്നുന്നു guys. അപ്പോൾ നമുക്ക് എന്തായാലും കാണിച്ചു തരാം. 1 2 3 4 5 വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കാണിച്ചത് നമ്മുടെ പൂച്ചക്കുട്ടിനെ 3 റണ്ണം ഗൈസ്. വേഗം ലൈക്ക് ചെയ്യൂ. 3 2 1 0 വിചാരിക്കുന്നു ഗൈസ്. ഞാൻ നമ്മുടെ പൂച്ചക്കുട്ടിനെ കാണിച്ചു തരാം. നമ്മുടെ പൂച്ചക്കുട്ടി കണ്ണുവന്ന് കാണിച്ചു അങ്ങോട്ട് വരുന്നു ഗൈസ്. കണ്ണു വന്നിരിക്കുന്നു. രണ്ട് കാണുന്നുണ്ട് ഗൈസ്. എട്ടിരാവ കിടക്കിന് ആണ്ടിക്കണ്ടിക്ക് പോകണ്ട. വളരെ ക്യൂട്ടായിട്ടുണ്ട് ഗൈസ്. ഞാൻ അടുത്ത് കാണിച്ചു ഗൈസ്. ഗൈസ് തടുത്ത് പൂച്ച ഒരു കത്തിറക്കുന്നുണ്ട് ഗൈസ്. ഒരേ നേരം വരെ രാത്രി കിടക്കാൻ പറ്റില്ല ഗൈസ്. കളിച്ചോ നമ്മുടെ പിടിക്കുക. നമ്മുടെ പൊള്ളി പൂച്ചക്കുടി ഇങ്ങനെ കണ്ടില്ലേ ഗൈസ്. സെറ്റ പൂച്ചക്കുട്ടിയല്ലേ ഗൈസ്. ഈ പൂച്ചക്കുട്ടിയുടെ പേരിനെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല ഗൈസ്, പറഞ്ഞില്ല. ഒരു പൂച്ചക്കുട്ടി നല്ലൊരു പേര് കമൻറ്റ് ചെയ്യുക ഗൈസ്. 2 പേര് കമൻറ്റ് ചെയ്യും. ഒന്ന് പെണ്ണ്, ഒന്ന് ആണിൻ്റെ പേരും. വേഗം കമൻറ്റ് ചെയ്യൂ ഗൈസ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ നല്ല നല്ല പേര് കമൻറ്റ് ചെയ്യൂ ഗൈസ്. നമ്മുടെ ഒരു ഇതൊരു പേരുണ്ട് ഗൈസ്. ഒരു ഫാഷൻ പേര് കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഒരു പഴയ പേര് തോന്നുന്നുണ്ട് ഗൈസ്. ഫാഷൻ പേര് കമൻറ്റ് ചെയ്യും ഗൈസ്. തന്നുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ വേറെ ഫോണിലാണ് ഷൂട്ട് ഗൈസ്. ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഗർമാക്കളാണ്. നമ്മുടെ പൂച്ചക്കുട്ടി ഉണ്ടോ ഗൈസിൻ്റെ അമ്മ പുറത്തയക്കണേ. അതിൻ്റെ അമ്മ ആണ്ട് അപ്പം എന്നെ പിച്ച് ചിന്തിയിടും. അതുകൊണ്ടായി ഒരു രസമുണ്ട് ഇതിൻ്റെ കളിച്ചൊക്കെ ഇരിക്കാൻ. കണ്ണ് ഞാൻ തുറന്നത് ഞാൻ ഇന്നലെയാണ് ഗൈസ് കണ്ടത്. ഞാൻ തുറന്നിട്ടുണ്ടെന്ന് ഞാൻ പാർട്ട് 3 ആണ് ഗൈസ്. നിങ്ങൾ വേഗം പോയി പാർട്ട് 2 ഉണ്ട്, പാർട്ട് 1 ഉണ്ട്. വേഗം പോയി ലൈക്ക് ചെയ്തു ഗൈസ്. വേഗം പോയി ലൈക്ക്. ഈ വീഡിയോ കഴിഞ്ഞു. നാളെ പിന്നെ മഞ്ഞ പിടിക്കണം. ബൈ.